ഇന്ന് ഞാൻ ഉള്ളത് സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റിലാണ് ചേട്ടാ. ഈസ്റ്റേൺ റീജിയനിൽ ഖത്തീഫിലാണ് ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റ് ഉള്ളത്. ഇവിടെ ഒന്നാമത് ഈ ഇവിടെ താമസിക്കുക ഷിയാക്കളാണ് കേട്ടോ. അവർ മീനുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്ന ആൾക്കാരാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റാണ് ഈ ഖത്തീഫിലുള്ളത് കേട്ടോ. അതിൻ്റെ മെയിൻ ഗേറ്റാണ് ഈ കാണുന്നത്, മെയിൻ ഗേറ്റ്. ഇതുവഴിയാണ് നമ്മളിങ്ങോട്ട് കടന്നു വരേണ്ടത്. അവിടെ വണ്ടി നിർത്തി വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ അകത്തുനിന്ന് പുറത്തോട്ട് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഫിഷ് മാർക്കറ്റ്. എന്തായാലും ഞങ്ങൾ നമുക്ക് അകത്തേക്ക് പോയിട്ട് കാണാം. ഇവിടുത്തെ ഫിഷ് മാർക്കറ്റും ഇവിടുത്തെ ലേലം ചെയ്യുന്നതും ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ട്രാവൽ ടെക്കിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ലെറ്റ്സ് ഗോ ഇൻസൈഡ്. അകത്തേക്ക് പോവാം. ഓക്കെ, ഇതാണ് സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റ് കേട്ടോ. അതല്ലേ, എല്ലാവരും മീൻകടയിൽ ഇങ്ങനെ ഇപ്പൊ ഉറങ്ങിയിരിക്കാണ്. ഇതെല്ലാം വൈകുന്നേരത്തായാലേ ഇവരെല്ലാം ചാലു ആവുള്ളൂ കേട്ടോ. വലിയ ഐക്കൂറ സവർ സവർ ഓഫ്. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് മാർക്കറ്റ് ആയിട്ടാ കാണാൻ. നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട്. നമ്മളെ നാട്ടിലെ മീൻകടയൊക്കെ സീറോ ആണ്. ഇത് സൂപ്പറാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് മൊത്തം മീൻകടയാണ്. വലിയ വലിയ നെയ്മീനുണ്ട്. എന്റെ പൊന്നു, ഇത്ര വലിയ ഐക്കൂറ കണ്ടില്ലേ. വലിയ വലിയ ഐക്കൂറ സൂപ്പർ സൂപ്പർ. നോക്കി, നീ അപ്പുറ സൈഡിലേക്ക് പോവാം. അവിടുത്തെ മീൻകടയിൽ ആ ഇത് രണ്ട് മൂന്ന് ലൈനാണ്. ആ ലൈനിൽ പോയിട്ട് നോക്കാം. അടിപൊളിയാട്ടോ. ആ വലൈക്കും സലാം, കെമനാശേ ബാലു. ഇതാണ് ഈ മീൻകടയുടെ ഇടനാഴി കേട്ടോ. ഇവിടെതൊരു ഇടനാഴി എന്ന് പറഞ്ഞാൽ ഇതൊരു ഹാള് പോലെയാണ്. ഇനി അടുത്തൊരു സെക്ഷനാണ് ഇത് ഈ കാണുന്നത്. നമുക്ക് ഇവിടേക്ക് പോവാം. ഈ മീൻ മാർക്കറ്റിൻ്റെ രൂപമാണ് ഈ കാണുന്നത് കേട്ടോ. ഫുള്ള് ആയിട്ടുള്ള രൂപം ഇതേ നോക്കിയോളേ. കണ്ടല്ലേ, ഇത്രയും വലിയ മീൻ മാർക്കറ്റാണ് കേട്ടോ. നാല് സൈഡിലും കടല്, അത് കഴിഞ്ഞിട്ട് കര. ഇതൊക്കെ മണ്ണിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് ഈ മീൻ മാർക്കറ്റ് കേട്ടോ. ഇപ്പം ഇവിടെ തിരക്കില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോഴല്ല മീനിൻ്റെ ലേലം വിളിയും അതിൻ്റെയൊക്കെ സമയം. ഒക്കെ ഇവിടെ എല്ലാം കടകളും അടഞ്ഞു കിടക്കാണ്, ആരുമില്ല. ഇപ്പോൾ മീനിൻ്റെ സമയമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥാപനങ്ങളും തുറക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്ത് 7 മണിയാവണം കേട്ടോ. ഇല്ലാതെ ഒന്നും തുറക്കില്ല. അവിടെയാണ് മീൻ ലേലം വിളിക്കുന്ന ഭാഗം. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവിടെ പുറത്തേക്ക് വന്നു. ഇതാണ് ഐസൊക്കെ കൊണ്ടുവന്നിട്ട് വിൽക്കുന്നുണ്ട്. ആൾക്കാർ നോക്കിയാൽ വണ്ടിയിൽ എങ്ങനെ ഐസ് കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെയാണ് മീൻ ലേലം വിളിക്കുന്ന സ്ഥലം. മീൻ ഇപ്പം ലേലം വിളിയൊന്നും ഇല്ല കേട്ടോ. ഇത് രാത്രിയാണ്. ഇത് റമദാൻ ആയാലും അല്ലെങ്കിലും രാത്രി മാത്രമേ ഉള്ളൂ ഇവിടെ മീൻ ലേലം വിളിക്കുന്നത്. ഇപ്പോഴല്ല. ആ സമയത്ത് വന്നാൽ ഇവിടെ എങ്ങും നിൽക്കാനോ ഒന്നിനും സ്ഥലം ഉണ്ടാവില്ല. അത്രയ്ക്ക് തിരക്കായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗദി അറേബ്യയുടെ എല്ലാ ഭാഗത്തുനിന്നും ആൾക്കാർ മീൻ ലേലം വിളിക്കാനായിട്ട് വരും കേട്ടോ. ഹോൾസെയിൽ മീൻ ലേലം വിളിച്ചെടുക്കാനായിട്ട് മലയാളികളും സൗദികളും എല്ലാം വരും. പക്ഷേ ഇവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ വണ്ടിയിൽ കൊണ്ടുവരുന്ന
മീൻ ഇറക്കാൻ സൗദികൾക്ക് മാത്രമേ അലോഡ് ഉള്ളൂ കേട്ടോ. ആ സീന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും സൗദികൾ ഇങ്ങനെയും പണിയെടുക്കുന്നുണ്ടോ, തലയിൽ കൂടെയും വായിൽ കൂടെയും ഒക്കെ മീൻ വെള്ളം ഒലിപ്പിച്ച് അവർ ആ ജോലി അവർ ചെയ്യും. അത് അവർക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അത് യൂണിയൻ കണക്കാണ് കണ്ടില്ലേ. ദേ ഇതിലെല്ലാം വെച്ചിട്ടാണ് മീൻ ലേലം വിളിക്കുക. ദേ ഈ കാണുന്ന ടേബിളുണ്ടോ, ഇതിനകത്തേക്ക് മീൻ കൊണ്ട് തട്ടി ഇതിൽ നിന്നാണ് ലേലം വിളിച്ച് ഇങ്ങനെ കൊടുക്കുക. അല്ലാതെ തറയിലൊന്നും വെക്കാൻ പാടില്ല. ഇതിപ്പോൾ എല്ലാം കഴുകി വൃത്തിയാക്കുന്നതെന്ന് നോക്കി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടിരിക്കുകയാണ്. ദേ ആ കാണുന്ന വയ്യാണ് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യുന്നത്. ഒരാളൊന്നുമല്ല, ഒത്തിരി പേര് ചേർന്നിട്ടാണ് അത് ക്ലീൻ ചെയ്യുന്നത്. ആക്കി നല്ല വൃത്തിയാക്കി കണ്ട ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരൊറ്റ മനുഷ്യരില്ല, ഞാൻ പറഞ്ഞില്ല ഈ ക്ലീൻ ചെയ്യുന്ന ഇയാൾ മാത്രമേ ഉള്ളൂ. അത്രമാത്രം വാഹനങ്ങളുണ്ടെന്ന് നോക്കി കിടക്കുന്നു. ഈ മീൻ മാർക്കറ്റ് ആദ്യം സിറ്റി സെൻറ്ററിലായിരുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റിയതാണ്. വൈകുന്നേരത്ത് ഇഷ സ്ഥലം എന്ന് പറഞ്ഞ 6 മണിക്കും ആവുന്ന സമയങ്ങളുണ്ട്. ആ സമയത്തൊക്കെ 6 മണിക്ക് തുടങ്ങി 8 മണി 8:30 ആകുമ്പോഴത്തേക്കും ഇവിടെ ലേലം വിളിയും എല്ലാ പരിപാടികളും കഴിയും കേട്ടാ. ഇവിടെ പിന്നെ ഒരു ആൾക്കാരെയും കണ്ടില്ല. പിന്നെ ആ അകത്തിപ്പം നമ്മൾ കണ്ട മാർക്കറ്റിൽ പിന്നെ അവിടുന്ന് മീൻ വേണമെങ്കിൽ വാങ്ങിക്കാം. അപ്പോഴീ ലേലം വിളിച്ച് തീർന്ന് അടയ്ക്കുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ലാഭത്തിന് മീൻ വാങ്ങിക്കാം. പക്ഷെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാനൊന്നും ഇവിടെ നിന്ന് വാങ്ങിച്ചാൽ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ വലിയ ക്വാണ്ടിറ്റിയേ നമുക്ക് കിട്ടുള്ളൂ. മതിച്ചു വാങ്ങിക്കലാണ്. ഇപ്പം ഞാനും കുറച്ച് മീൻ വാങ്ങിച്ചു. അതെങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് വേറെ മീൻ വാങ്ങി, അതും ഇപ്പോൾ ഒരാൾ ക്ലീൻ ചെയ്യാൻ തുടങ്ങുക. ഇത് അമൂർ അമൂറാണ് കേട്ടോ. അമൂർ വാങ്ങിച്ചു. അങ്ങനെ നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ അമൂർ. ഇതൊക്കെ ഇവിടുത്തെ മെയിൻ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. ഇവർക്ക് ഈ ലേലം വിളിക്കുന്ന ആൾക്കാർ ഫ്രീ ആയിട്ടൊക്കെ കൊടുക്കുന്ന മീനാണ് ഇവർ എടുത്തു വെച്ചിട്ട് വളരെ ചെറിയ വിലയ്ക്ക് അവർ വിൽക്കും കേട്ടോ.